हरे कृष्णा। हरे कृष्ण माता हरे जी, कृष्ण प्रणाम। माता जी, हरे कृष्ण, प्रणाम माता जी। वंदो वंदो माता जी, हरे कृष्ण। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकं वन्देऽहं श्रीगुरून् श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सह गणललिता श्रीविशाखान्वितांश्च हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिका कान्ता राधा कान्ता नमोस्तुते तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपासिन्धुभ्यः पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते जयपताका स्वामिनिधि नामिने नमाचार्यपादाय निधाय कृपाप्रदायिने गौरगदादामदाय नगरगिरामतारिणे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा निगमकल्पतरोर्गलितं फलं सुगमुखादमृतद्रव संयुधं पिबत भागवतं रसमालयं मुहुरहो रसिका भुवि नः पावुगा नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेद् नष्टप्रायेष भद्रेषु नित्यं भागवत सेवया भगवती उत्तमश्लोके भक्तिर्भवति नष्टये मोघं करोति वाचालं पंकुं लङ्घयते गिरिं यत्कृपातमहं वन्दे परमानन्दमाधवं श्रीगुरुं दीनतारिणं हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे ഹരേ കൃഷ്ണ മാതാജി. ഏത് ശ്ലോകം വരെ എടുത്തു? 34 മാതാജി, എടുക്കണം. എടുക്കണം. ഓക്കെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ചിലപ്പോ നെറ്റ് പോകാൻ സാധ്യത ഉണ്ട് കേട്ടാ, ഞാൻ പുറത്താണ്, അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 34. ഹരേ കൃഷ്ണ. കേൾക്കണില്ലേ? കേൾക്കുന്നുണ്ട്. ഭഗവാൻ അഭി ഗോവിന്ദോ ബ്രഹ്മണ്യോ ഭക്തവത്സല കച്ചിത് പുരേഷു ധർമായാം സുഖമാസ്തേ സുഹൃദഃ. ഭഗവാൻ പരമപുരുഷൻ പരമപുരുഷൻ ശ്രീകൃഷ്ണൻ അഭി ഗോവിന്ദ ഞങ്ങളെയും ഉജ്ജയിപ്പിക്കുന്ന ബ്രഹ്മണ്യ ഭക്തവത്സല ഭക്തന്മാരോട് വാത്സല്യമുള്ള കച്ചിത് പുരിയിൽ സുധർമായാം
ധർമ്മശീലമായ ധർമ്മശീലമായ സദസ്സ് സുഖം സന്തോഷം ദോഷം ആസ്തി ആസ്വദിക്കുക സുഹൃത്ത് വൃത ഹരേ കൃഷ്ണ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുവാദ് ജയ് ശ്രീല പ്രഭുവാദ്. ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ബ്രാഹ്മണർക്കും ആനന്ദം പകരുന്നവനും സ്വഭക്തരോട് അത്യന്തം മമതയുള്ളവനുമായ പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാൻ സുഹൃത്തുക്കളാൽ വലയം ചെയ്യപ്പെട്ട് ദ്വാരകാപുരിയിൽ ധർമ്മപൂരിതമായ സദസ്സ് ആസ്വദിക്കുന്നുണ്ടോ? അതാണ് ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ബ്രാഹ്മണർക്കും ആനന്ദം പകരുന്നവനും സ്വഭക്തരോട് അത്യന്തം മമതയുള്ളവനുമായ പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാൻ സുഹൃത്തുക്കളാൽ വലയം ചെയ്യപ്പെട്ട് ദ്വാരകാപുരിയിൽ ധർമ്മപൂരിതമായ സദസ്സ് ആസ്വദിക്കുന്നുണ്ടോ? ഞാൻ വീഡിയോ ഓഫ് ചെയ്യട്ടെ കേട്ടാ, ചിലപ്പോ നെറ്റ് അതാണ് നല്ലത് മാതാജി. വരുന്നില്ല. പ്ലീസ് മ്യൂട്ട് ചെയ്ത് വെക്കണേ. ഹരേ കൃഷ്ണ. ഷീല മാതാജി മാതാജി മ്യൂട്ട് ചെയ്യേ. എല്ലാരും ഓൺ ചെയ്ത് ചെയ്യണം. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം. ഇവിടെ ഈ പ്രസ്തുത ശ്ലോകത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനെ ഭഗവാൻ ഗോവിന്ദ, ബ്രഹ്മണ്യ, ഭക്തവത്സല എന്നിങ്ങനെ വിശേഷിപ്പിച്ചിരിക്കുന്നു. കേൾക്കണുണ്ടല്ലോ അല്ലെ? കേൾക്കുന്നുണ്ട് മാതാജി, കേൾക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഇവിടെ പ്രസ്തുത ശ്ലോകത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനെ ഭഗവാൻ ഗോവിന്ദ, ബ്രഹ്മണ്യ, ഭക്തവത്സല എന്നിങ്ങനെ വിശേഷിപ്പിച്ചിരിക്കുന്നു. അദ്ദേഹം ഭഗവാൻ സ്വയം അഥവാ സർവസമ്പത്ത്, സർവശക്തി, സർവജ്ഞാനം, സർവസൗഭാഗ്യം, സർവയശസ്, സർവവൈരാഗ്യം. ആ ഭഗവാൻ എന്നുള്ളത് അതിൻ്റെ എല്ലാം പൂർണ്ണമായിട്ട് സമ്പത്ത്, ശക്തി, ജ്ഞാനം, സൗഭാഗ്യം, യശസ്, വൈരാഗ്യം ഇതെല്ലാം പൂർണ്ണമായ അളവിൽ ഇവയെല്ലാം തികഞ്ഞ ആദിമൂലമായ പരമദിവ്യോത്തമ പുരുഷനാകുന്നു ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്നവനാകിയാൽ അദ്ദേഹത്തെ എന്ത് വിളിക്കും? ഗോവിന്ദൻ. ഗോവിന്ദൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. ഇന്ദ്രിയങ്ങൾക്കും ഗോക്കൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്നതുകൊണ്ട് അദ്ദേഹത്തെ ഗോവിന്ദൻ എന്ന് വിളിക്കുന്നു, വിശേഷിപ്പിക്കുക. ഭഗവത് ഭക്തിയുത സേവനത്താൽ ഇന്ദ്രിയങ്ങളെ പവിത്രമാക്കിയവർക്ക് ഭഗവാന് യഥാർത്ഥ സേവന സമർപ്പണം സാധ്യമാകുന്നു. അപ്പൊ ഇന്ദ്രിയങ്ങളെ നമ്മൾക്ക് പവിത്രമാക്കിയവർക്ക് ഭഗവാന് യഥാർത്ഥ സേവന സമർപ്പണം സാധ്യമാകുന്നു. അപ്രകാരം അവിധമുള്ള പവിത്രമായ ഇന്ദ്രിയങ്ങളാൽ അതീന്ദ്രിയ ആനന്ദം അവർക്ക് ലഭിക്കുന്നു. അപവിത്രമായ അവസ്ഥയിൽ ജീവാത്മാവിന് ഇന്ദ്രിയങ്ങളിൽ നിന്ന് യാതൊരു ആനന്ദവും ലഭിക്കുന്നില്ല. നമ്മൾ ശരിക്കും ഭഗവാനിൽ അത്രയും ശരണാഗതി പ്രാപിച്ച് നമ്മുടെ ഇന്ദ്രിയങ്ങളെ ശുദ്ധമാക്കിയാൽ നമ്മൾക്ക് പരമാനന്ദം ലഭിക്കും. എന്നാൽ ഇന്ദ്രിയങ്ങളുടെ മിഥ്യാസുഖത്താൽ നമ്മൾ വിചാരിക്കും ഇന്ദ്രിയങ്ങളിൽ നിന്നാണ് നമുക്ക് കൂടുതൽ ആനന്ദം ലഭിക്കുന്നത്. പക്ഷെ അത് മിഥ്യയാണ്. ഇന്ദ്രിയങ്ങളുടെ മിഥ്യാസുഖത്താൽ വ്യാമോഹിതനാകയാൽ അവൻ ഇന്ദ്രിയങ്ങളുടെ ദാസനായിത്തീരുന്നു. ഇന്ദ്രിയങ്ങളുടെ ദാസനായി തീർന്നാൽ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ കൂടുതൽ അതിലാണ്ട് പോകും. ആകയാൽ നമ്മുടെ സ്വന്തം താല്പര്യാർത്ഥം എന്ത് ചെയ്യണം? നമുക്ക് ഭഗവാന്റെ സംരക്ഷണമാണ് ആവശ്യമാകുന്നു. ഭഗവാന്റെ സംരക്ഷണം ആവശ്യമാകുന്നു. ഭഗവാനാണെങ്കിൽ ഗോക്കളുടെയും ബ്രാഹ്മണീയ സംസ്കാരത്തിൻ്റെയും സംരക്ഷകനാണ്. അപ്പൊ ഗോക്കളുടെയും നമ്മുടെ ബ്രാഹ്മണീയ സംസ്കാരത്തിൻ്റെയും സംരക്ഷകനാണ് ഭഗവാൻ. ജയിലിലെ തടവുകാർ എപ്രകാരമാണോ രാജാവിൻ്റെ നേരിട്ടുള്ള സംരക്ഷണത്തിലല്ലാതെ രാജാവിൻ്റെ കർക്കശക്കാരനായ കാര്യക്കാരൻ്റെ സംരക്ഷണത്തിൻ കീഴിലായിരിക്കുന്നത്, അതേപോലെ ഗോസംരക്ഷണവും ബ്രാഹ്മണീയ സംരക്ഷണവും ഇല്ലാത്ത ഒരു സമൂഹം ഭഗവാന്റെ നേരിട്ടുള്ള സംരക്ഷണത്തിൻ കീഴിലല്ല. അപ്പൊ ജയിലില് തടവുകാര് രാജാവിൻ്റെ നേരിട്ടുള്ള സംരക്ഷണമല്ല, ജയിലറുടെ അതാണ് കർക്കശക്കാരനായ കാര്യക്കാരൻ.
അദ്ദേഹത്തിന്റെ സംരക്ഷണത്തിന് കീഴിലായിരിക്കുന്നു. അതുപോലെ തന്നെ ഗോസംരക്ഷണവും ബ്രാഹ്മണീയ സംസ്കാരവും ഇല്ലാത്ത ഒരു സമൂഹം ഭഗവാന്റെ നേരിട്ടുള്ള സംരക്ഷണത്തിന് കീഴിലല്ല. കുറഞ്ഞ പക്ഷം മാനവ സമൂഹത്തിലെ ഒരു വിഭാഗം ജനങ്ങൾക്കെങ്കിലും ബ്രാഹ്മണീയ ഗുണങ്ങളുടെ പരിപോഷണവും ഇല്ലാതെ ഒരു മാനവ സംസ്കാരവും ഒട്ടും അഭിവൃദ്ധിപ്പെടുകയില്ല. അപ്പൊ ഒന്നിലും ഭഗവാനിലും വിശ്വാസമില്ല, നമ്മുടെ ധർമ്മവും പരിപാലിക്കാത്തവരാണ് തോന്നിയ പോലെ ഇങ്ങനെ സമൂഹത്തിന് തന്നെ ഭീഷണിയായിട്ട് ജീവിച്ചു പോരുന്നത്. ബ്രാഹ്മണ സംസ്കാരത്താൽ അഥവാ സത്യസന്ധത, പ്രശാന്തത, ഇന്ദ്രിയ സംയമനം, സഹിഷ്ണുത, ലാളിത്യം, സാമാന്യ ജ്ഞാനം, അതീന്ദ്രിയ ജ്ഞാനം, വേദജ്ഞാനത്തിൽ ദൃഢവിശ്വാസം എന്നീ സുപ്തമായ ഹരേ കൃഷ്ണ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ സഹിഷ്ണുത, ലാളിത്യം, സാമാന്യ ജ്ഞാനം, അതീന്ദ്രിയ ജ്ഞാനം, വേദജ്ഞാനത്തെ ദൃഢവിശ്വാസം എന്നീ സുപ്തമായ സാത്വിക ഗുണങ്ങളുടെ വികസനത്താൽ ഒരുവനെ ബ്രാഹ്മണനായി തീരുവാനും അപ്രകാരം ഭഗവാനെ യഥാരൂപത്തെ ദർശിക്കുവാനും കഴിയുന്നു. അപ്പൊ വെറുതെ ബ്രാഹ്മണനായ പോരാ, ഇത്രയും ക്വാളിറ്റീസ് അല്ലെ ഗുണങ്ങൾ വേണം. എന്തൊക്കെയാണ്? സത്യസന്ധത വേണം, പ്രശാന്തത വേണം, ഇന്ദ്രിയ സംയമനം, സഹിഷ്ണുത, ലാളിത്യം, സാമാന്യ ജ്ഞാനം, അതീന്ദ്രിയ ജ്ഞാനം, വേദജ്ഞാനത്തെ ദൃഢവിശ്വാസം, വേദങ്ങളെല്ലാം അറിയണം, സുപ്തമായ സാത്വിക ഗുണങ്ങളുടെ വികസനത്താൽ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അദ്ദേഹം ഒരു ബ്രാഹ്മണനായി തീരുവാനും കൃഷ്ണ ബ്രാഹ്മണനായി തീരുവാനും അപ്രകാരം ഭഗവാനെ യഥാരൂപത്തിൽ ദർശിക്കുവാനും കഴിയുന്നു. അങ്ങനെ ബ്രാഹ്മണീയ പരിപൂർണതയെ കടന്നു ചെന്ന ശേഷം ഒരുവൻ ഭഗവത് ഭക്തനായി തീരേണ്ടതാകുന്നു. അങ്ങനെയുള്ള ക്വാളിറ്റീസ് അല്ലെ ഗുണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ അദ്ദേഹം പിന്നെ ഭഗവാന്റെ ഭക്തനായി തീരും. അപ്രകാരം ഭഗവത് ഭക്തനായി തീരുന്ന പക്ഷം ഉടമസ്ഥൻ, യജമാനൻ, മിത്രം, പുത്രൻ, കാമുകൻ എന്നീ രൂപങ്ങളിലുള്ള അദ്ദേഹത്തിന്റെ പ്രേമപൂർണമായ മമത അതീന്ദ്രിയമായി സംപ്രാപ്തമാക്കാൻ കഴിയും. മുകളിൽ പ്രതിപാദിച്ച തരത്തിലുള്ള ബ്രാഹ്മണ ഗുണങ്ങൾ വളർത്തിയെടുക്കാത്ത പക്ഷം ഭഗവാന്റെ അതീന്ദ്രിയ സ്നേഹം തന്നിലേക്ക് ആകർഷിക്കുന്ന ഒരു ഭക്തന്റെ അവസ്ഥ വൃദ്ധി പ്രാപിക്കുന്നില്ല. യോഗ്യതയുള്ള ഒരു ബ്രാഹ്മണനോട് ഭഗവാന് പ്രതിപത്തിയുണ്ട്. അങ്ങനെ യോഗ്യതയുള്ളവനായിരിക്കണം, ബ്രാഹ്മണ ഗുണങ്ങൾ ഉണ്ടാവണം, വേദങ്ങളിൽ ജ്ഞാനം ഉണ്ടാവണം. അങ്ങനെയുള്ള ബ്രാഹ്മണനോട് ഭഗവാനും പ്രതിപത്തിയുണ്ട്. അല്ലാതെ ദുരഭിമാനിയായ ബ്രാഹ്മണനോടല്ല. വിറകും ഭൂമിയും തമ്മിലൊരു ബന്ധമുണ്ടെങ്കിലും വിറകില്ലാത്ത വെറും പച്ചമണ്ണിൽ നിന്നും അഗ്നി ജ്വലിപ്പിക്കാൻ പറ്റില്ലെന്നതുപോലെ ഗുണവൈശിഷ്ട്യത്തിൽ ബ്രാഹ്മണരേക്കാൾ താഴ്ന്നവർക്ക് ഭഗവാനുമായി യാതൊരു വിധത്തിലുള്ള ബന്ധവും സ്ഥാപിക്കാൻ കഴിയുകയില്ല. ഇവിടെ ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ ജാതിയുടെ തന്നെയല്ല, ഇത് ഈ ഗുണങ്ങളൊക്കെ ഉള്ളവരായിരിക്കണം. ഭഗവാൻ സ്വയം സർവപരിപൂർണനാകയാൽ അദ്ദേഹത്തിന്റെ ക്ഷേമത്തെ സംബന്ധിച്ചുള്ള പ്രശ്നമേ ഉദിക്കുന്നില്ല. എന്താണ്? ഭഗവാൻ സ്വയം സർവപരിപൂർണനാണ്. അപ്പൊ അവന് അദ്ദേഹത്തെ ക്ഷേമത്തെ സംബന്ധിച്ചുള്ള പ്രശ്നമേ ഉദിക്കുന്നില്ല. ആകയാലാണ് മഹാരാജാവ് യുധിഷ്ഠിരൻ ഈ ചോദ്യം ഒഴിവാക്കിയത്. അദ്ദേഹം ധർമാത്മാക്കൾ സമ്മേളിക്കുന്ന ഭഗവാന്റെ വാസസ്ഥലമായ ദ്വാരകാപുരിയെ കുറിച്ച് മാത്രമാണ് ആരാഞ്ഞത്. ധർമ്മശീലരായ വ്യക്തികൾ സമ്മേളിക്കുകയും പരമസത്യത്തെ പ്രകീർത്തിക്കുന്നതിൽ ആനന്ദം കൊള്ളുകയും ചെയ്യുന്ന ഇടത്തിൽ മാത്രമേ ഭഗവാൻ വസിക്കുകയുള്ളൂ. എവിടെയാണ് ഭഗവാൻ വസിക്കുക? ധർമ്മശീലരായ വ്യക്തികൾ സമ്മേളിക്കുകയും പരമസത്യത്തെ പ്രകീർത്തിക്കുന്നതിൽ ആനന്ദം കൊള്ളുകയും, അതായത് ഒരു സത്സംഗം അല്ലെ, അവിടെ പരമസത്യത്തെ അല്ലെ ഭഗവാനെ പ്രകീർത്തിക്കുന്നതിൽ ആനന്ദം കൊള്ളുകയും ചെയ്യുന്ന ഇടത്തിൽ മാത്രമേ ഭഗവാൻ വസിക്കുകയുള്ളൂ. ദ്വാരകാപുരിയിലെ ധർമ്മിഷ്ഠരായ വ്യക്തികളെ കുറിച്ചും അവരുടെ ധർമ്മനിഷ്ഠമായ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും അറിയാൻ മഹാരാജാവ് യുധിഷ്ഠിരൻ ഉത്സുകനായിരുന്നു. അപ്പൊ അതെല്ലാം ചോദിച്ചറിയണം. ആരോടാണ് ചോദിക്കണത്? അർജുനനോട്. ഹരേ കൃഷ്ണ. ശ്ലോകം 35-36 നോക്കാം നമുക്ക്. മംഗളായ ച ലോകാനാം ക്ഷേമായ ച ഭവായ ച
ആസ്തേ യദുകുലാംബോധവാദ്യോനന്ദസഖ പുമാൻ യദ്ബാഹുദണ്ഡഗുപ്തായാം സ്വപൂര്യാം ർച്ചിത ക്രീഡന്തി. എല്ലാരും പോയാ? കേൾക്കുന്നില്ല മാതാജി, ഇടയ്ക്കിടയ്ക്ക് വിട്ടു പോന്നു. ഹരേ കൃഷ്ണ. ഇടയ്ക്ക് വിട്ടു പോന്നു. കേൾക്കണില്ലേ? അല്ല, ഇടയ്ക്കിടയ്ക്ക് മുറിഞ്ഞു പോകുന്നുണ്ട്. ഹരേ കൃഷ്ണ മാതാജി. ഇപ്പൊ കേൾക്കാം മാതാജി, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുറിഞ്ഞു പോകും. ഇടയ്ക്കിടയ്ക്ക് മുറിഞ്ഞു പോകുന്നുണ്ടായിരുന്നു മാതാജി. ആണല്ലേ? അതാണ്. ഇടയ്ക്ക് പോണുണ്ടല്ലേ? ഉണ്ട്. ആ ലാസ്റ്റ് രണ്ടുപേര് നല്ലോണം കേട്ടില്ല, ബാക്കി രണ്ടുപേര് നല്ലോണം കേട്ടു. ആദ്യത്തെ രണ്ട് ചൊല്ലിയത് കേട്ടു, രണ്ടാമത്തെ കേട്ടില്ല. മൂന്നാമത്തെ പോയി നോണം. എറ്റന്റെയും പോയി. ഇല്ല മാതാജി ഉണ്ടല്ലോ. ഞാനുണ്ട്, പക്ഷെ ലൈവ് പോണുണ്ടോ? ലൈവ് പോകുന്ന മാതാജി. സ്ക്രീൻ പോയാ? കേൾക്കാം. സ്ക്രീൻ പോയി. ഇല്ല മാതാജി, ലൈവ് ഉണ്ട്. കേക്കാം മാതാജി. കേക്കാൻ സ്ക്രീനില്ല. പോന്നാ? സ്ക്രീൻ കറങ്ങുന്ന വരാൻ. വന്നു. ഇനി അഥവാ പോവേണമെന്നുണ്ടെങ്കിൽ 8:20 വരെ ശ്ലോകങ്ങൾ വായിച്ചോണ്ടിരിക്കണം. അപ്പൊ അത് ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഗുരുവായൂർ വന്നിരിക്കാണ്. അപ്പൊ ആയതുകൊണ്ടാണ് കേട്ടോ. ഹരേ കൃഷ്ണ. മംഗളായ ച ലോകാനാം ക്ഷേമായ ച ഭവായ ച ആസ്തേ യദുകുലാംബോധവാദ്യോനന്ദസഖ പുമാൻ യദ്ബാഹുദണ്ഡഗുപ്തായാം സ്വപൂര്യാം യാദവോർച്ചിത ക്രീഡന്തി പരമാനന്ദം മഹാപൗരുഷിക ഇവ. മംഗളായ സർവമംഗളത്തിനായി ച ലോകാനാം ഞങ്ങളുടെയും ക്ഷേമായ പരിപാലനത്തിനായി ഭവായ ഉന്നതിക്കായി ആസ്തേ അവിടെയുണ്ട് യദുകുല അംബോധൗ വംശസാഗരത്തിൽ ആദ്യഃ അനന്തസഖഃ ഇതിന്റെ കൂടെ പുമാൻ പരമാസ്വാദകൻ യത് ആരുടെ ബാഹുദണ്ഡഗുപ്തായ സ്വപുര്യാം നഗരത്തിൽ യാദവഃ യദുവംശത്തിലെ അംഗങ്ങൾ അർച്ചിതാഹ അർഹിക്കുന്നത് പോലെ ക്രീഡന്തി ആസ്വദിക്കുന്നു. പരമ ആനന്ദം ആനന്ദം മഹാപൗരുഷികാഹ വിവർത്തനം ഭാവാർത്ഥം. ജയ് ശ്രീല പ്രഭുവാദ്. പരമ ആസ്വാദകനായ ആദിമൂലമായ പരമദിവ്യോത്തം പുരുഷൻ ഭഗവാൻ മാത്രമാണ് പരമ ആസ്വാദകൻ. ആ പരമ ആസ്വാദകനായ ആദിമൂലമായ പരമദിവ്യോത്തമ പുരുഷൻ ആദി ഭഗവാനായ അനന്തനായ ബലരാമനോടൊപ്പം. അനന്തനാണ് ബലരാമൻ. അതുപോലെ ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെ ആരായിട്ട് വന്നു? നിത്യാനന്ദ പ്രഭുവായിട്ട്. ഇന്നലെ പറഞ്ഞ നിത്യാനന്ദ പ്രഭുവായിട്ട് വന്നതും ബലരാം തന്നെയാണ്. അപ്പൊ ആദി ഭഗവാനായ അനന്തനായ ബലരാമനോടൊപ്പം സമ്പൂർണ്ണ പ്രപഞ്ചത്തിന്റെയും ക്ഷേമത്തിനും സംരക്ഷണത്തിനും സാർവത്രികമായ പുരോഗതിക്കുമായി യദുവംശമാകുന്ന സാഗരത്തിൽ വസിക്കുന്നു. അതാണ് പറയുന്നത്. യദുവംശം അവിടെ ആ കൊട്ടാരത്തിൽ ജീവിക്കുന്നു. മാത്രവുമല്ല യദുവംശത്തിലെ അംഗങ്ങൾ ഭഗവാന്റെ തൃക്കരങ്ങളാൽ സംരക്ഷിക്കപ്പെടുകയാൽ ആത്മീയ ആകാശവാസികൾ എന്നവണ്ണം ജീവിതത്തെ ആസ്വദിക്കുന്നു. അതായത് യദുവംശത്തിൽ പിറന്ന ഭഗവാന്റെ കൂടെ പിറന്നവരൊക്കെ അത്രയും പരിശുദ്ധരാണ്. അവര് ആത്മീയ ആകാശവാസികളെ എന്നവണ്ണം ജീവിതത്തെ ആസ്വദിക്കുകയാണ്. അവിടെ ഭഗവാനാൽ സംരക്ഷിക്കപ്പെടുകയാണ് അവർ ചെയ്യുന്നത്. അതാണ് പറയുന്നത് വിവർത്തനത്തില് ഭാവാർത്ഥം.
നാം നിരവധി തവണ വിശദമാക്കിയതുപോലെ പരമപുരുഷനായ വിഷ്ണു ഓരോ പ്രപഞ്ചത്തിലും ഗർഭോദകശായി വിഷ്ണു എന്നും ക്ഷീരോദകശായി വിഷ്ണു എന്നുള്ള 2 പദവികളിൽ വസിക്കുന്നു. എന്താണ്? ഓരോ പ്രപഞ്ചത്തിലും മഹാപുരുഷനായ വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു എന്നുള്ള 2 പദവികളിൽ വസിക്കുന്നു. പ്രപഞ്ചത്തിന്റെ ഉത്തര ശൃംഗത്തിൽ ക്ഷീരോദകശായി വിഷ്ണുവിന് സ്വന്തം ധാമമുണ്ട്. അപ്പൊ വിഷ്ണു രൂപങ്ങൾക്കൊക്കെ വേറെ വേറെ ധാമങ്ങളുണ്ട്. ഉത്തര ശൃംഗത്തില്, പ്രപഞ്ചത്തിന്റെ ഉത്തര ശൃംഗത്തിൽ ക്ഷീരോദകശായി വിഷ്ണുവിന് സ്വന്തം ധാമമുണ്ട്. അവിടെ ബൃഹത്തായ ക്ഷീരസാഗരത്തിൽ ബലദേവന്റെ അനന്ത അവതാരമാകുന്ന ശയ്യയിൽ ഭഗവാൻ വസിക്കുന്നു. ആകയാലാണ് മഹാരാജാവ് യുധിഷ്ഠിരൻ യദുകുലത്തെ എന്തിനോട് ഉപമിച്ചു? പാലാഴിയോടും ബലരാമനെ കൃഷ്ണ ഭഗവാൻ ശയിക്കുന്ന അനന്തനോടും ഉപമിച്ചത്. അദ്ദേഹം ദ്വാരകാവാസികളെ വൈകുണ്ഠ ലോകവാസികളായ മുക്താത്മാക്കളോടും ഉപമിച്ചിരിക്കുന്നു. ഇതൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരണം ഭഗവാന്റെ കിടപ്പും അനന്തന്റെ മേല് കിടക്കണതും. അതൊക്കെ അത്രയും വിശ്വാസത്തോടു കൂടിയായിരിക്കണം നമ്മള് ഭാഗവതം ശ്രവിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഓർമ്മ വരും പാലാഴിയിൽ ഇങ്ങനെ ഭഗവാൻ അനന്തന്റെ മേൽ ശയിച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ കൃഷ്ണ ഭഗവാൻ ശയിക്കുന്ന അനന്തനോടും ഉപമിച്ചത്. അദ്ദേഹം ദ്വാരകാ നിവാസികളെ വൈകുണ്ഠ ലോകവാസികളായ മുക്താത്മാക്കളോടും ഉപയോഗിച്ചിരിക്കുന്നു. നമ്മുടെ നേത്രങ്ങൾക്ക് ഗോചരമാകുന്നതിനേക്കാൾ അകലെ പ്രപഞ്ചത്തിന്റെ നമ്മുടെ നേത്രങ്ങൾക്ക് ഗോചരമാകുന്നതിനേക്കാൾ അകലെ പ്രപഞ്ചത്തിന്റെ സപ്തവിധ ആവരണങ്ങളും കടന്ന് 7 ആവരണങ്ങളുണ്ട്. അതും കടന്ന് ഭൗതിക ആകാശത്തിനും അപ്പുറം കാരണസാഗരം സ്ഥിതി ചെയ്യുന്നു. അതാണ് നമ്മുടെ നേത്രങ്ങൾക്ക് ഇതൊന്നും കാണാൻ സാധിക്കില്ല. ഇതൊക്കെ നടക്കണമുള്ള സംഭവങ്ങളാണ്. കാരണജലത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതാണ് കാരണോദകശായി വിഷ്ണു. അപ്പൊ 3 വിഷ്ണു തത്വങ്ങളുണ്ട്. ഏതൊക്കെയാണെന്ന്? ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു, കാരണോദകശായി വിഷ്ണു. കാരണോദകശായി വിഷ്ണു. ഹരേ കൃഷ്ണ. കാരണസാഗരം സ്ഥിതി ചെയ്യുന്നു. ആ കാരണസാഗരത്തിൽ സമസ്ത പ്രപഞ്ചങ്ങളും കാൽപന്തുകളെ പോലെ പൊങ്ങിക്കിടക്കുന്നു. അതിലാണ്, ആ കാരണസാഗരത്തിലാണ് എല്ലാ പ്രപഞ്ചങ്ങളും ഓരോ ഫുട്ബോള്, അതാണ് കാൽപന്ത് എന്ന് പറയുന്നത്, കാൽപന്തുകളെ പോലെ പൊങ്ങിക്കിടക്കുന്നു. കാരണസാഗരത്തിനും അപ്പുറം ബ്രഹ്മതേജസ് എന്ന് പൊതുവെ വിശേഷിപ്പിക്കപ്പെടുന്ന സീമാതീതവുമായ ആത്മീയാകാശമുണ്ട്. ഈ തേജസ്സിനുള്ളിൽ അസംഖ്യം ആത്മീയ ലോകങ്ങളുണ്ട്. അതും കഴിഞ്ഞ് കഴിയുമ്പോൾ കുറേ ആത്മീയ ലോകങ്ങളുണ്ട്. ഓരോരുത്തർക്കും ധ്രുവനായാലും മഹാബലിയുടെ ആയാലും ഓരോരുത്തരുടെ ആത്മീയ ലോകങ്ങളുണ്ട്. അവ ബ്രഹ്മാവിൻ്റെ, ദേവേന്ദ്രൻ്റെ, അങ്ങനെ അവ വൈകുണ്ഠ ലോകങ്ങൾ എന്ന് അറിയപ്പെടുന്നു. ഓരോ വൈകുണ്ഠ ലോകവും ഭൗതിക ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ പ്രപഞ്ചത്തേക്കാൾ അനേക മടങ്ങ് ബൃഹത്തായതാകുന്നു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ഭൗതിക ലോകത്തിലെ ഈ പ്രപഞ്ചത്തെക്കാളും അനേകം മടങ്ങ് ബൃഹത്ത് വലിപ്പമുള്ളതാകുന്നു. അവയിൽ ഓരോന്നിലും ഭഗവാൻ വിഷ്ണുവിനെ പോലെ അതേ രൂപസാദൃശ്യമുള്ള അസംഖ്യ നിവാസികളുണ്ട്. ഒക്കെ ചതുർഭുജ രൂപത്തിലാണ്. അവിടുത്തെ നിവാസികളും ചതുർഭുജ രൂപത്തിലുള്ളതാണ്. ഈ വൈകുണ്ഠ ലോകവാസികൾ മഹാപൗരുഷികർ അഥവാ ഭഗവത് സേവനത്തിൽ നേരിട്ട് വ്യാപൃതരാകുന്നവർ എന്ന് അറിയപ്പെടുന്നു. അവർ ഈ ലോകങ്ങളിൽ യാതൊരുവിധ ക്ലേശങ്ങളും കൂടാതെ സന്തോഷത്തോടെ വസിക്കുന്നു. മാത്രവുമല്ല, നിത്യമായി യുവത്വ സമ്പൂർണരായി, അവിടെ ഒന്നും ജരാനരകളൊന്നുമില്ല, യുവത്വ സമ്പൂർണരായി ജന്മ മൃത്യു ജരാവ്യാധികളുടെ ഭയം കൂടാതെയും ശാശ്വതമായ കാലത്തിന്റെ പ്രഭാവമില്ലാതെയും പൂർണ്ണജ്ഞാനത്തിലും ആനന്ദത്തിലും ജീവിതം ആസ്വദിക്കുന്നു. ഹരേ കൃഷ്ണ. നമ്മൾ ഈ ഇരിക്കണേൽ ആരൊക്കെ അവിടെ പോകുമെന്നുള്ളതൊന്ന് നോക്കണം അല്ലേ? ഹരേ കൃഷ്ണ. എന്നിട്ട് അവിടെ നിന്ന് നിങ്ങളൊക്കെ അതിനൊക്കെ യോഗ്യത ഉള്ളവരാവട്ടെ. ഹരേ കൃഷ്ണ. ഭഗവാനോടൊപ്പം അത്രത്തോളം സന്തുഷ്ടരായിരിക്കുകയാൽ ദ്വാരകാവാസികളെ മഹാരാജാവ് യുധിഷ്ഠിരൻ വൈകുണ്ഠ ലോകത്തിലെ മഹാപൗരുഷികന്മാരുമായി ഉപമിച്ചിരിക്കുന്നു. ഭഗവത്ഗീതയിൽ വൈകുണ്ഠ ലോകങ്ങളെ കുറിച്ചുള്ള നിരവധി പരാമർശങ്ങളുണ്ട്. അവിടെ അവയെ മദ്ധാമം, എൻ്റെ ധാമം അഥവാ ഭഗവത് സാമ്രാജ്യം എന്ന് പ്രതിപാദിച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ.
അതാണ് ശ്ലോകം 36. ഇനി 37 നോക്കാം നമുക്ക്. യത്പാദ ശുശ്രൂഷണ മുഖ്യ കർമ്മണ സത്യാദയോ ദ്രഷ്ട സഹസ്രയോഷിത നിർജിത്യ സംഖ്യേ സ്ത്രീദശാംശദാശിഷോ ഹരന്തി വജ്രായുധ വല്ലഭോചിതാഹ. യത്ത് ആരുടെ ആരുടെ പാദ പാദങ്ങൾ ശുശ്രൂഷണ ശുശ്രൂഷ ശുശ്രൂഷ മുഖ്യ ഏറ്റവും പ്രധാനമായ ഏറ്റവും പ്രധാനമായ കർമ്മണ പ്രവൃത്തികളാൽ സത്യ ആദയ സത്യഭാമയുടെ നേതൃത്വത്തിലുള്ള രാജ്ഞിമാർ നേതൃത്വത്തിലുള്ള രാജ്ഞിമാർ അഷ്ട ഇരുവട്ടം 8 സഹസ്ര 1000 യോഷിത നിർജിത്യ കീഴ്പ്പെടുത്തുകയാൽ സംഖ്യേ യുദ്ധത്തിൽ ത്രിദശാൻ സ്വർഗലോകവാസികളുടെ തത്ത് ആശിഷ ദേവന്മാരാൽ ആസ്വദിക്കപ്പെടുന്നതെന്തോ ഹരന്തി അപഹരിക്കുന്നു വജ്ര വജ്രായുധത്തെ നിയന്ത്രിക്കുന്ന വ്യക്തിയുടെ പത്നിമാർ അർഹിക്കുന്നു. വിവർത്തനം ഭാവാർത്ഥം ശ്രീലപ്രഭാത് ജയ് ശ്രീലപ്രഭാത്. സേവനങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനമായ ഭഗവത് പാദാംബുജ ശുശ്രൂഷ കൊണ്ട് മാത്രം സത്യഭാമയുടെ നേതൃത്വത്തിലുള്ള ദ്വാരകയിലെ രാജ്ഞിമാർ ദേവന്മാരെ പരാജയപ്പെടുത്തുന്നതിന് ഭഗവാനെ പ്രേരിപ്പിച്ചു. അപ്രകാരം വജ്രായുധ നിയന്താവിന്റെ പത്നിമാരുടെ വിശേഷാധികാരത്തിലുള്ള വസ്തുക്കളെ ദ്വാരകയിലെ രാജ്ഞിമാർ ആസ്വദിക്കുന്നു. എന്താ പറയണത്? സേവനങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനമാണ് ഭഗവാന്റെ പാദാംബുജ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്നത്. ലക്ഷ്മി ദേവി എപ്പോഴും വസിക്കുന്നത് പാദങ്ങളിലാണ് അല്ലെ, പാദത്തില് സേവ ചെയ്തുകൊണ്ട്. അങ്ങനെ അത് സത്യഭാമയുടെ നേതൃത്വത്തിലുള്ള ദ്വാരകയിലെ രാജ്ഞിമാര് ദേവന്മാരെ പരാജയപ്പെടുത്തുന്നതിന് ഭഗവാനെ പ്രേരിപ്പിച്ചു. ആ രാജ്ഞിമാര് ദേവന്മാരെ പരാജയപ്പെടുത്താൻ ഭഗവാനെ പ്രേരിപ്പിച്ചു. അപ്രകാരം വജ്രായുധ നിയന്താവിന്റെ പത്നിമാരുടെ വിശേഷാധികാരത്തിലുള്ള വസ്തുക്കളെ ദ്വാരകയിലെ രാജ്ഞിമാർ ആസ്വദിക്കുന്നു. വജ്രായുധ നിയന്താവ്, വജ്രായുധത്തെ നിയന്ത്രിക്കുന്ന വ്യക്തിയുടെ പത്നിമാർ, അതാണ് വജ്രായുധ നിയന്താവിന്റെ പത്നിമാരുടെ വിശേഷാധികാരത്തിലുള്ള വസ്തുക്കളെ ദ്വാരകയിലെ രാജ്ഞിമാർ ആസ്വദിക്കുന്നു. നമുക്ക് സത്യഭാമ ആരാണെന്നാണ് ഇവിടെ പറയുന്നത്. ദ്വാരകയിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രധാന പത്നിമാരിൽ ഒരുവളാണ്. 8 പേരുള്ളതിൽ പ്രധാനപ്പെട്ടവളാണ് സത്യഭാമ. നരകാസുരനെ വധിച്ച ശേഷം ശ്രീകൃഷ്ണ ഭഗവാൻ സത്യഭാമയോടൊപ്പം നരകാസുരന്റെ കൊട്ടാരം സന്ദർശിച്ചു. സത്യഭാമയോടൊന്നിച്ച് ഭഗവാൻ ഇന്ദ്രലോകത്തിലേക്കും പോയി. ഇവിടെ വജ്രായുധ നിയന്താവ് എന്ന് പറയുന്ന ഇന്ദ്രനെ പറ്റിയാണ് കേട്ടോ. അപ്പൊ ഇന്ദ്രലോകത്തിലേക്കും പോയി. അവിടെ ശചീദേവി സത്യഭാമയെ സ്വീകരിച്ച് ആനയിക്കുകയും ദേവന്മാരുടെ മാതാവായ അതിഥിയെ പരിചയപ്പെടുത്തുകയും ചെയ്തു. സത്യഭാമയിൽ അതിരേകമായി പ്രസന്നയായ അതിഥി ശ്രീകൃഷ്ണ ഭഗവാൻ ഭൂലോകത്തിൽ വസിക്കുന്നിടത്തോളം കാലം നിത്യയൗവനയുക്തയായിരിക്കാനുള്ള ആശീർവാദം നൽകിയവരെ അനുഗ്രഹിച്ചു. സത്യഭാമയെ അതിഥി അനുഗ്രഹിച്ചു വിട്ടു. സ്വർഗലോകങ്ങളിൽ ദേവന്മാർക്കുള്ള വിശേഷ അധികാരങ്ങളെ കാണിക്കുവാനായി അതിഥി അവരെ തന്നോടൊപ്പം കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ സ്വർഗലോകങ്ങളിലെ വിശേഷ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാൻ നമ്മളൊരു ഗസ്റ്റ് വീട്ടിൽ വന്ന വീടൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് കൂട്ടിക്കൊണ്ടു പോണ പോലെ അതിഥി സത്യഭാമയെയും മറ്റും കൂട്ടിക്കൊണ്ടുപോയി. അവരെ തന്നോടൊപ്പം കൂട്ടിക്കൊണ്ടുപോയി. പാരിജാത പുഷ്പം അവിടെ വിടർന്ന് വിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പൊ പാരിജാത പുഷ്പത്തെ ദർശിച്ച സത്യഭാമയ്ക്ക് എന്തായി? ദ്വാരകയിലുള്ള തൻ്റെ കൊട്ടാരത്തിൽ അത് ഉണ്ടായിരിക്കണമെന്ന് ആഗ്രഹം ജനിച്ചു. അനന്തരം ദ്വാരകയിലെ തൻ്റെ പതിയോടൊപ്പം മടങ്ങിയെത്തിയ അവർ പാരിജാത പുഷ്പം തൻ്റെ കൊട്ടാരത്തിൽ വേണമെന്ന് തൻ്റെ ഇംഗിതം അറിയിച്ചു. അപ്പൊ ദ്വാരകയില് കൃഷ്ണനോടൊപ്പം തിരിച്ചെത്തിയപ്പോ പറഞ്ഞു, എനിക്ക് അവിടുത്തെ പാരിജാത പുഷ്പം വേണം, പാരിജാത ചെടി വേണം എന്ന് പറയും. പെണ്ണുങ്ങളുടെ അതേ സ്വഭാവം അല്ലെ. തൻ്റെ കൊട്ടാരത്തിൽ വേണമെന്ന് തൻ്റെ ഇംഗിതം അറിയിച്ചു. സത്യഭാമയുടെ കൊട്ടാരം
അമൂല്യമായ രത്നങ്ങളാൽ വിശേഷമായി അലങ്കരിച്ചിരുന്നു. അപ്പൊ അവിടെ കണ്ട സ്വർണത്തിലൊന്നും വലിയ താല്പര്യം ഉണ്ടായില്ല. പക്ഷെ എന്താണോ ഇവിടെ ഇല്ലാത്തത്, അവിടെ എന്താണോ ഉള്ളത്, അതിനാണ് ആവശ്യം വന്നത്. ശ്രേഷ്ഠനായ തൻ്റെ ഭർത്താവിൻ്റെ സാന്നിധ്യം വിളിച്ചറിയിക്കുന്ന വിധത്തിൽ അവർ തൻ്റെ കൊട്ടാരത്തെ വൈവിധ്യമാർന്ന കൊടിക്കൂറകളാൽ അലങ്കരിച്ചിരുന്നു. ഒരിക്കൽ തൻ്റെ പതിദേവനോടൊപ്പം ദ്രൗപദിയെ സന്ദർശിച്ച അവർ സ്വന്തം ഭർത്താവിനെ പ്രസന്നനാക്കാനുള്ള ഉപായങ്ങൾ ദ്രൗപദിയിൽ നിന്നും കേട്ടറിയാൻ ഉത്സുകയായിരുന്നു. അപ്പൊ എന്താണ്, ഒരു പ്രാവശ്യം ദ്രൗപദിയുടെ കൊട്ടാരത്തിൽ വന്നിരുന്നു. അപ്പൊ എങ്ങനെയാണ് സ്വന്തം ഭർത്താവിനെ സന്തോഷിപ്പിക്കാനുള്ള മാർഗം എന്താണെന്ന് ദ്രൗപദിയിൽ നിന്നും കേട്ടറിയുവാൻ ഉത്സുകനായിരുന്നു. ഒരേ സമയം തൻ്റെ 5 ഭർത്താക്കന്മാരായ പാണ്ഡവരോടൊപ്പം വസിക്കുന്ന ദ്രൗപദി ഈ വിഷയത്തിൽ അതിവിദഗ്ധയായിരുന്നു. പാണ്ഡവരെല്ലാവരും തന്നെ അവളിൽ അത്യന്തം സംപ്രീതരുമായിരുന്നു. ദ്രൗപദിയിൽ നിന്ന് ഉപദേശങ്ങൾ സ്വീകരിച്ച സത്യഭാമ അതിയായി സന്തോഷിക്കുകയും ദ്രൗപദിക്ക് സർവമംഗളവും നേർന്നുകൊണ്ട് ദ്വാരകയിലേക്ക് മടങ്ങുകയും ചെയ്തു. അപ്പൊ ഇവിടെ വിരുന്നിന് വന്നു കഴിഞ്ഞ് തിരിച്ച് പോയി. അപ്പൊ ദ്രൗപദി കുറെ ഉപദേശങ്ങളെ കൊടുത്തു. സത്യഭാമ സത്രാജിത്തിന്റെ പുത്രിയായിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ വിയോഗത്തിന് ശേഷം അർജുനൻ ദ്വാരക സന്ദർശിച്ചപ്പോൾ സത്യഭാമയും രുക്മിണിയും ഉൾപ്പെടെയുള്ള എല്ലാ രാജ്ഞിമാരും അത്യന്തം വികാരഭരിതരായി ഭഗവാന് വേണ്ടി വിലപിച്ചു. ജീവിതത്തിന്റെ അന്ത്യഘട്ടത്തിൽ സത്യഭാമ കഠിനമായ തപസ് അനുഷ്ഠിക്കാൻ വനത്തിലേക്ക് യാത്രയായി. അപ്പൊ ഭഗവാൻ പോയപ്പോൾ ഈ രാജ്ഞിമാരെ കൊണ്ടുപോയില്ല എന്നാണ് അദ്ദേഹം മനസ്സിലാക്കുന്നത്. തപസ് അനുഷ്ഠിക്കാൻ അവസാനം വനത്തിലേക്ക് യാത്രയായി. സ്വർഗലോകങ്ങളിൽ നിന്നും പാരിജാത പുഷ്പം കൊണ്ടുവരാൻ സത്യഭാമ തൻ്റെ പതിയെ പ്രേരിപ്പിച്ചപ്പോൾ ഒരു സാധാരണ ഭർത്താവ് സ്വപത്നിയെ പ്രീതിപ്പെടുത്താനായി വിഷയങ്ങൾ കൈക്കലാക്കുന്നത് പോലെ ദേവന്മാരിൽ നിന്നും ബലമായി പോലും ഭഗവാൻ അത് നേടി. എന്താണ്, പാരിജാത ചെടി അവിടുന്ന് ബലമായി പിടിച്ചു കൊണ്ടുവന്നു. മുൻപ് വിശദമാക്കിയതുപോലെ ഇത്രയധികം പത്നിമാരുടെ ആജ്ഞകൾ സാധാരണ വ്യക്തിയെ പോലെ പാലിക്കുവാൻ ഭഗവാന് അല്പം പോലും ആവശ്യമുണ്ടായിരുന്നില്ല. എന്നാൽ രാജ്ഞിമാർ ഭഗവത് ശുശ്രൂഷണമെന്ന ഇത്രയധികം ഭക്തിമാരുടെ ആജ്ഞകൾ ഒരു സാധാരണ വ്യക്തിയെ പോലെ പാലിക്കുവാൻ ഭഗവാന് അല്പം പോലും ആവശ്യമുണ്ടായിരുന്നില്ല. എന്നാൽ രാജ്ഞിമാർ ഭഗവത് ശുശ്രൂഷണമെന്ന ഗുണശ്രേഷ്ഠതയുള്ള ഭക്തിയുത സേവനപാത സ്വീകരിക്കുകയാൽ ഭഗവാൻ ഒരു വിശ്വസ്തനായ പൂർണ്ണ ഭർത്താവിന്റെ ഭാഗം അവതരിപ്പിച്ചു. ഭൂമിയിലെ ഒരു ജീവസൃഷ്ടിക്കും സ്വർഗരാജ്യത്തിലെ വസ്തുക്കൾ, വിശേഷിച്ചും പാരിജാതപ്പൂക്കൾ വേണമെന്ന് പ്രതീക്ഷിക്കാൻ കഴിയില്ല. അവ ദേവന്മാരുടെ ഉപയോഗത്തിന് മാത്രമുള്ളവയാകുന്നു. എന്നാൽ ഭഗവാന്റെ വിശ്വസ്ത ഭക്തിമാരായി തീരുകയാൽ അവരെല്ലാവരും സ്വർഗലോക നിവാസികളുടെ മഹനീയ ഭക്തിമാരുടെ വിശേഷാധികാരങ്ങളെ ആസ്വദിച്ചു. അന്യഥാ തൻ്റെ സൃഷ്ടിക്കുള്ളിലെ സർവ്വതിൻ്റെയും യജമാനൻ ഭഗവാനാകയാൽ പ്രപഞ്ചത്തിന്റെ ഏത് ഭാഗത്തു നിന്നുമുള്ള ഏതത്യപൂർവ വസ്തുക്കളും കരസ്ഥമാക്കുക എന്നത് ദ്വാരകയിലെ രാജ്ഞിമാരെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ആശ്ചര്യകരമായിരുന്നില്ല. അപ്പം അത് വേണമെന്ന് വെച്ചാൽ അവർക്കെല്ലാം കൊടുക്കാനായിട്ട് ശ്രീകൃഷ്ണ ഭഗവാന് സാധിക്കും. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം നോക്കാം നമുക്ക്. കേൾക്കണില്ലേ? കേൾക്കണ്ട് മാതാജി. ഹരേ കൃഷ്ണ. 21 മാതാജി, 22 മാതാജി. ഹരേ കൃഷ്ണ. ശ്ലോകം 38. സമയായി. ക്ലാസ് പശ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നന്നായി പറഞ്ഞാൽ ഞാൻ കേട്ട് നോക്കിയില്ല സമയം. അപ്പൊ നമുക്ക് നാളെ കാണാം ട്ടാ. ഹരേ കൃഷ്ണ. കാരണ സമുദ്രം പോലെ ഒരു സമുദ്രം കണ്ടുപിടിച്ചിട്ടുണ്ടെന്നല്ലേ പറയുന്നേ? എവിടെയാ മാതാജി? 1200 കോടി പ്രകാശ വർഷം അകലെ ഒരു മഹാസമുദ്രം ശാസ്ത്രലോകത്തെ അമ്പരിപ്പിച്ച് പുതിയ കണ്ടെത്തൽ. ഇത് കണ്ടോ മാതാജി?
ഭൂമിയിലെ ആ. സമുദ്രങ്ങളുടെ 140 ട്രില്യൺ മടങ്ങ് ജലം ഹരേ കൃഷ്ണ. അപ്പൊ ഇതായിരിക്കും എന്നല്ലേ മാതാജി? ഇതൊക്കെ ഉള്ളത് തന്നെയാണ്. കാരണസമുദ്രം. അല്ല, ഇത് നമ്മുടെ ഈ ഇതായിരിക്കും അല്ലേ അവര് കണ്ടുപിടിച്ചത്? കാരണസമുദ്രം അതെ എന്ന്. കാരണസമുദ്രം ആയിരിക്കും എന്ന് വിചാരിക്കുക. അതന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.